ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ റിപ്പോർട്ട് ഒന്നൊപ്പം ചേർന്നു. സർ, ഇതുവരെയുള്ള അന്വേഷണ പുരോഗതി പോലീസ് അറിയിച്ചിട്ടുണ്ടോ? ഈ വ്യാജ തെരഞ്ഞെടുപ്പുകാരുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അന്വേഷണം ഏതുവരെ എത്തിയിട്ടുണ്ട്? പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ തന്നെ അവർ ചില ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. എപ്പിക്കിന്റെ നമ്മുടെ പ്രിന്റ് ചെയ്യുന്ന എപ്പിക്കിന്റെ ഫോർമാറ്റ് എങ്ങനെയാണ്, അതേക്കുറിച്ച് ഡീറ്റെയിൽസ് അവർ ചോദിച്ചിട്ടുണ്ട്. അവരുടെ ഇൻവെസ്റ്റിഗേഷൻ ഇതൊരു സൈബർ ക്രൈം നമുക്ക് മനസ്സിലാകാൻ പറഞ്ഞു, ഇതൊരു സൈബർ ക്രൈം ആണ്. സോ അത് കുറച്ച് സമയമെടുക്കുമാണ് നമ്മുടെ ഇപ്പോഴത്തെ എക്സ്പെക്ടേഷൻ. ഈ ഇപ്പോൾ തന്നേക്കുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, അതായത് ഇത് വ്യാജമാണോ ഒറിജിനൽ ആണോ എന്നുള്ള തിരിച്ചറിയുന്നതിന് കൂടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായം തേടിയിരിക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഇതിലൊരു ക്രൈം നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ്? ഇങ്ങനെയൊരു വ്യാജ ഐ ഡി കാർഡ്സ് പ്രിന്റ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരെണ്ണം പ്രിന്റ് ചെയ്തു, എങ്ങനെ ചെയ്തു, അത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ദേശീയ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തോട് ഇതിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അത് കിട്ടിയിട്ടുണ്ടോ? നമ്മൾ കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ ഏതൊരു പത്രത്തിൽ വാർത്ത വന്നു, ഇതെങ്ങനെയൊരു ചിലപ്പോൾ വ്യാജ ഇലക്ഷൻ ഐ കാർഡ്സ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിന്റെ യൂത്ത് വിങ് യൂസ് ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടുണ്ട്, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനരഹിതമാണോ, ഇതിന്റെ ആക്ച്വാലിറ്റി എന്താണ്, അത് നമ്മൾ യൂത്ത് കോൺഗ്രസിനോട് ചോദിച്ചു. അവർക്ക് സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. വെയിറ്റിംഗ് ഫോർ ദ റിപ്ലൈ ടു കം. ഇനിയിപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നുണ്ടോ അതോ ഈ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തോട് മാത്രമാണോ ഈ റിപ്പോർട്ട് ആവശ്യപ്പെടുക? കോൺഗ്രസ് പാർട്ടിന്റെ ഒരു വിംഗാണ് യൂത്ത് കോൺഗ്രസ്, അതുകൊണ്ട് വിൽ ബി ആസ്കിംഗ് ദ രജിസ്റ്റർഡ് പൊളിറ്റിക്കൽ പാർട്ടി ഓൾസോ. അതായത് നിലവിലുള്ള പോലീസിന്റെ അനുമാനം അനുസരിച്ച് ക്രൈം നടന്നിട്ടുണ്ട്, അതായത് വ്യാജ കാർഡ് ഉണ്ടാക്കി എന്നുള്ളത് വ്യക്തമായി. അതെ അതെ, പക്ഷെ ആരാണ് ചെയ്തത് അവർ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സാറിനെതിരെ ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കെതിരെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് തന്നെ പറഞ്ഞു, അതായത് പരാതി ലഭിക്കും മുമ്പ് തന്നെ ഒരു ക്രൈം നടന്നു എന്നുള്ള തരത്തിൽ പ്രതികരിച്ചു എന്നുള്ളതാണ് സഞ്ജയ് കൗൾ ചെയ്തു എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നത്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതിലേതെങ്കിലും പാർട്ടികളുടെ ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ? പാർട്ടിന്റെ പേര് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ ഒരു പത്രവാർത്ത വന്നു, ശരിക്കും ആരെന്ന ചെയ്തത് എന്താണ് നടന്നു നമുക്ക് അറിയില്ല. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ വിശദാംശങ്ങൾ? നമ്മൾ അറിയിച്ചിട്ടുണ്ട്. സോ റിപ്പോർട്ട് വന്ന ശേഷം നമുക്ക് അറിയിക്കാം ഫർദർ ഡീറ്റെയിൽസ് എന്താണ്, അതിന്റെ ഇൻവെസ്റ്റിഗേഷൻ പ്രോഗ്രസ് എന്താണ് അറിയിക്കാം ഇലക്ഷൻ കമ്മീഷനോട്. നമ്മളിപ്പോൾ ഏതെങ്കിലും തരത്തിൽ പ്രാഥമിക റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്? ഇല്ല, നമുക്ക് പറയാൻ പറ്റത്തില്ല, കാരണം പോലീസ് റിപ്പോർട്ട് വന്നിട്ട് ശേഷം മാത്രമേ എന്താണ് സംഭവിച്ചു, ആക്ച്വലി എവിടെയാണ് സംഭവിച്ചത്, എവിടെ നടന്നത് സംഭവം, അതിനുശേഷം മാത്രമേ പറയാൻ പറ്റുമല്ലേ. അതായത് ക്രൈം നടന്നിട്ടുണ്ട്, വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അത് എങ്ങനെ എവിടെ എന്നുള്ളത് പോലീസ് റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും നടപടികൾ എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ റിപ്പോർട്ടിനോട് പ്രതികരിച്ചത്.